മുസീബത്തിന്റെ മൂര്യക്കുട്ടി മൂത്താപ്പാനെയും കുത്തി മറിച്ചെന്ന് പറഞ്ഞ മാതിരി പൊന്നാര ചങ്ങായിമാരെ ഈ തല മുട്ടടിച്ച് അന്തമായി കുന്തമായിരുന്നു ചിന്തിച്ചിന പഴയമാർ ഇമ്മണി കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കണല്ലോ. എന്നാ ഓല് തട്ട ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മനസ്സിനെ അതിർപ്പപ്പെടുത്തുന്ന ഒരു കണ്ടുപിടുത്തത്തെ ഇറങ്ങിക്കണ്. വണ്ടിയുടെ ടയർ പഞ്ചറാകാത്തൊരു കണ്ടുപിടുത്താണ്. നിങ്ങളെ വണ്ടിത്തെ കാറ്റ് ഇവിടെ കൊണ്ടുപോയിട്ടാണ്ട് ഒഴിവാക്കുക, ഈ സാധനം തീക്കാണ്ട് കയറ്റുക, ഒരു ചായക്കായി അതിന് ചെലവുള്ളൂ, പിന്നെ ഇങ്ങളെ ടയർ പഞ്ചറാവൂല. പഞ്ചറായ സമ്മാനം. 250 കല്ലേറ്റാണ് നിസാങ്കാരത്തിൽ 500 കല്ലേറ്റ് നിങ്ങൾക്ക് പഞ്ചറാക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ നമ്മൾ വെല്ലുവിളിച്ചാണ്. പഞ്ചറാവൂലട ചങ്ങായിമാരെ. അതേമാതിരി നിങ്ങൾ എത്ര ഓടിയാലും ടയറുമങ്ങനെ തൊട്ടിട്ടങ്ങാണ്ടെങ്കിൽ പുടുത്തം മുട്ട ചൂടേക്കാരല്ലോ, പുക പൊന്തുമല്ലോ. ഇത് 1000 കിലോമീറ്റർ ഓടിയാലും ശരി കിണ്ടിമ തൊട്ട മാരിയേക്കാരം. തണുപ്പ് അജ്ജ പാമട ഇതല്ല കണ്ടുപിടുത്തം. നമ്മളെ നാട്ടിലും വന്നക്കണ ചങ്ങായിമാരെ ഈ പരിപാടി ഞാൻ മുഴുവൻ പറഞ്ഞുതരാ, നിങ്ങൾ മുഴുവൻ കേക്കി. പൊന്നാരെ ഈ അത്ഭുതത്തിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ VVS SS സീലന്റ് ടയർ സേവർ എന്നാണ്. ഇത് എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ നമ്മളെ കോട്ടക്കെന്ന് മലപ്പുറത്തേക്കാണ്ട് പോകുമ്പോ നമ്മളെ കോട്ടക്കെന്നാണ് പോയി കഴിഞ്ഞാണ്ടല്ലോ കൊളത്തൂപ്പറമ്പ് പറഞ്ഞ സ്ഥലം, അവിടെ നമ്മളെ JM ടയർ സൊല്യൂഷൻസിലാണ് ഈ പരിപാടി ഉള്ളത്. നിങ്ങളെ ട്യൂബ്ലെസിന്റെ ടയറിലും ട്യൂബുള്ള ടയറിലും നിങ്ങളെ കാറ്റാണ്ട് ഒഴിവാക്കുക, ഇതാണ്ട് നിറക്കുക, എന്നിട്ട് നിങ്ങൾ ഓടിയിട്ട് ഈ ടയർ ഒന്നിട്ട് പഞ്ചറാക്കിച്ച് നിങ്ങൾക്ക് സമ്മാനം ഉണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റിച്ചാ പറ്റൂലെന്ന്. പിന്നെ ഹാലം തുന്യാവും നിങ്ങളെ ടയർ പഞ്ചറാവൂലട്ടാ, ടയർ ചൂടാവൂല. ഇപ്പൊ 10,000 കിലോമീറ്റർ ഓടുകയാണ് പുതിയ ടയർ എടുത്തെന്ന് കമ്പനികളോട് പറയാണിച്ചാല് നമ്മൾ പറഞ്ഞ ഈ യന്ത്രം അതിക്കാട് നിറച്ചാൽ 20,000 കിലോമീറ്റർ ഓടാന്നല്ല നമ്മൾ പറയണത്. ടയർ ഡബിൾ ലാഭത്തിൽ വരും. പൊന്നാര ചങ്ങായിമാരെ ഇതല്ല ടയർ കയറ്റേണ്ടത്. ഇതിന്റെ ഏറ്റവും വലിയ പവർ ടയറിന് ഭയങ്കര ഈടയിക്കാരം. ഇപ്പൊ ഒരു കമ്പനി നമ്മൾ പുതിയ ഒരു ടയർ എടുത്തിട്ട് പോലും പറയാണ് 10,000 കിലോമീറ്റർ ഓടാന്ന് പറഞ്ഞാല് ഈ സാധനം കയറ്റാൻ വെച്ചാൽ 20,000 കിലോമീറ്റർ ആണ് ഓടാം. കമ്പനി പറയാണ് 20,000 കിലോമീറ്റർ ഓടാന്ന് പറയാന്ന് വെച്ചാല് നമ്മൾ ഈ സാധനം കയറ്റി തരുകയാണെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് 40,000 കിലോമീറ്റർ ഓടാം. ടയറിന്റെ തേമാനം എന്ന് പറഞ്ഞ സംഗതി തന്നെയാണ് ഇല്ലാതാവുകയാണ്. ടയർ ചൂടാവണ്ട, നല്ല തേയ്യ ചൂടാവാൻ നമ്മളയക്കൂലല്ലോ. അതാണ് ഈ സാധനത്തിന്റെ പൗര്യം കൈമാരെ. ഏത് വണ്ടിക്കും പറ്റുന്നുള്ളതാണ്. മോട്ടോർ സൈക്കിളിന്, അതേമാതിരി ഓട്ടോറിക്ഷക്ക്, അതേമാതിരി നമ്മളെ നടുകൂടി 3 അടി വജ്ജുള്ള ഒരു വണ്ടി ഉണ്ടല്ലോ സ്കൂട്ടി, പെണ്ണുങ്ങന്മാരൊക്കെ കൊണ്ടിറക്കണേ. പൊന്നാര ചങ്ങാഴ്ചകൾ നിങ്ങളെ വണ്ടിയുടെ 2 ടയറിലും കൊണ്ടുപോയിട്ട് ഈ സാധനമാണ് നടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അജ്ജ പാമട കിയാമ 1-ാം തീയതി വരെ നിങ്ങളെ ടയർ പിന്നെ പഞ്ചറാവൂല. നമ്മളാണ് ഗ്യാരണ്ടി. അതല്ലട ചങ്ങായിമാരെ കണ്ടുപിടുത്തത്തിന്റെ പൗറ്. പിന്നെ പറഞ്ഞാല് 1000 കിലോമീറ്റർ ഓടുന്ന ടയർ 2000 കിലോമീറ്റർ ഓടാം, ചൂടാവൂല. അതേമാതിരി ട്രാക്ടർ, JCB, മോട്ടോർ സൈക്കിള്, ലോറി, കാറ്, ബസ്, റോട്ടുമ്പോ കൊള്ളാതെ ഫ്രീക്കന്മാര് ചേറ്റുകൂടി കൊണ്ടിറക്കുന്ന ഒരു വണ്ടി, അതേമാതിരി ഐക്കല്ല് വണ്ടി, 16 ചക്രമുള്ള സിമന്റ് കൊണ്ടുവരുന്ന വണ്ടി, നമ്മളെ ടോറസ്, നിങ്ങൾ ഏത് കച്ചറ മണ്ണാങ്കട്ട ഏറ്റിക്കൊണ്ടോണ എന്ത് ഇരുമ്പ് ചക്രം വെച്ച് വലിച്ചോണ്ടോണ ടയറിനും ഇത് കേറ്റിക്കോളി ചങ്ങായിമാരെ. ടയർ പഞ്ചറാവൂലാന്ന്. ലോഡിലുണ്ടല്ലോ ടയർ പഞ്ചറാണ് ഒരു അസുഖം. അത് ഈ സാധനം കയറ്റിയാ ഉണ്ടാവൂലട്ടാ, കുറച്ച് കായ് അതിന് ചെലവുള്ളൂ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പവർ. ഇത് നിങ്ങൾ കയറ്റിയ ടയർ പഞ്ചർ ആവൂലെന്ന് പറഞ്ഞ ആവൂല. വണ്ടി കൊടുത്തിട്ട് ഈ സാധനമാണ് നടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് അപ്പൊ തന്നെ ഒരു വാറണ്ടി പേപ്പറാണ് തരുന്നുണ്ട്. അതിൽ ലൈഫ് ടൈം എന്ന് എഴുതുന്നത്, കൊല്ലങ്ങൾ എഴുതണില്ല. ഇത്ര ഗ്യാരണ്ടിയിൽ ലോകത്ത് ആർക്ക ചങ്ങായിമാരെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. അലാക്കിന്റെ ചോണം പൊരിയേറ്റ് പോണ വണ്ടിക്കൊക്കെ ഉണ്ടല്ലോ, അതാണ് നടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ എത്ര കിലോമീറ്റർ ഓടിയാലും ശരി ടയർ ചൂടാവൂല. പച്ചളത്തുമ്പോ തൊട്ടാരേക്കാരം പുള്ളു തണുപ്പ്. 500-1000 കിലോമീറ്റർ നിങ്ങൾ ഒന്നിച്ച് ഓടിച്ചോളി, ടയർ ചൂടാവൂല, ടയർ തേയില, പഞ്ചറാവൂല. പിന്നെയും പറയാണ് നിങ്ങൾ പഞ്ചറാക്കാൻ നോക്കിയാലും പഞ്ചറാവൂല. അപ്പൊ എന്നാ ടയർ പഞ്ചറായ നേരം ഇങ്ങോട്ട് കൊടുന്നോളിട്ടാ നമ്മളെ കൊളത്തൂപ്പറമ്പക്ക്. പഞ്ചറാണ്ട് അടച്ചിട്ട് യന്ത്രാണ്ട് കയറ്റുകയാണെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഹാലം തുന്നിയാവും നിങ്ങളെ ടയർ പഞ്ചറാവൂല. ഓടിച്ചു പോണ വണ്ടി അവിടെ നിർത്തുക, ഇന്ദിര കാറ്റ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുക, ഈ യന്ത്രം മൈക്കാണ്ട് കയറ്റുക, ടയർ ചൂടാവൂല, പിന്നെ പഞ്ചറാകണ പരിപാടിയില്ല. നിസാന്റെ പരിപാടിക്കാർക്കൊക്കെ ഭയങ്കര മെച്ചാണ് എങ്ങായിമാരെ. പിന്നെ നിങ്ങൾ റോട്ടുമ്പോ ടയർ പഞ്ചറായിക്കൂല. അലോക്കിന്റെ ഐക്കല്ല് വണ്ടിക്കൊക്കെ ഉണ്ടല്ലോ ഇതാണ്ട് കയറ്റുകയാണെങ്കിൽ പിന്നെ ടയർ നോക്കണ്ട. ഒരു ടയർ തന്നെ മൂസാനബി കാലം വരെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് പോലെ നമ്പർ വേണ്ടേ? എഴുതിക്കോളി 920 700 100 ഒരു മുറപാടെ പറഞ്ഞുതരാം. 75 92 84 68 47. നമ്മളെ JM ടയർ സൊല്യൂഷൻസ് ഇട്ടാ നമ്മളെ കോട്ടക്കെന്ന് മലപ്പുറത്തേക്കാണ്ട് പോകുമ്പോ നമ്മളെ കൊളത്തൂപ്പറമ്പില്. എന്നാ മറക്കണ്ടട്ടാ ചങ്ങായിമാർ, എങ്ങനത്തെ ഒരു അതിർപ്പഞ്ഞ് വരാനില്ല.